എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ ഏറ്റവും പ്രശസ്തമായ വെള്ളച്ചാട്ടം ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ അകലെയാണ് ഏഴരക്കുണ്ട്. ഇത് രാവിലെ 9 മണിക്കാണ് ഓപ്പണിംഗ്. കർണാടക ബോർഡറിനോട് ചേർന്നാണ്. നമ്മുടെ DTPCയുടെ അണ്ടറിലാണ് ഇത് വരുന്നത്, ഏഴരക്കുണ്ട് വാട്ടർഫാൾ. രാവിലെ 9 മണിക്കാണ് ഇവിടെ ഓപ്പണിങ്. പിന്നെ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 100 രൂപയാണ് വാങ്ങുന്നത്. വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ ട്രക്കിംഗ് ആണ്. ഒരു 1.25 കിലോമീറ്റർ ട്രക്കിംഗ് എന്നാണ് പറഞ്ഞത്. ഈ വെള്ളച്ചാട്ടത്തിലെ 2-3 പോർഷനിൽ നമുക്ക് കുളിക്കാൻ സാധിക്കും. ഗാർഡ്സ് ഉണ്ട്, പിന്നെ ലൈഫ് ജാക്കറ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്. പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ മൊത്തം പാറക്കല്ല് വാങ്ങിയതാണ്. ചെറിയൊരു നമുക്ക് പിടിക്കാൻ വേണ്ടി കമ്പിയുടെ ഇതുമുണ്ട്. ചില ഭാഗങ്ങളിൽ പാറ വഴുതുന്നുണ്ട്. അപ്പം പോകുമ്പോൾ സൂക്ഷിച്ച് പോകണം, സ്ലിപ്പായി കഴിഞ്ഞാൽ പോക്കാം. ഈ 1.25 കിലോമീറ്റർ ട്രക്കിംഗ് എന്ന് പറയുന്ന ചെറിയ കയറ്റമാണ്. ഇതിൻ്റെ ലാസ്റ്റാണ് വലിയ വെള്ളച്ചാട്ടം. പോകുന്ന ഭാഗമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം നടന്നിരിക്കാൻ സ്റ്റേഴ്സും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഹട്ടുകളാണ്. ഇതിനകത്ത് DTPCയുടെ സ്റ്റാഫുകളാണ്. ഈ പോർഷനിൽ വെള്ളച്ചാട്ടത്തിന് നല്ലൊരു വ്യൂ ആണ് നമുക്ക് മൊത്തത്തിൽ. കണ്ണൂരിലെ പ്രശസ്തമായ പൈതൽ മലയും പാലക്കയം തട്ട് ഇതിനടുത്ത് തന്നെയാണ്. ഇതിപ്പോൾ കുളിക്കുന്നതിന് വേണ്ടിയുള്ള സെക്കൻഡ് പോർഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ഫാമിലിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കുളിക്കുന്നതിന് വേണ്ടി. ഇനിയൊരു പോർഷൻ ഉള്ളത് മുകളിലേക്കാണ്. ഇപ്പോൾ 2 പോർഷൻ കഴിഞ്ഞു. മൊത്തത്തിൽ ഫുള്ള് എനിക്ക് തോന്നുന്നു കല്ലുവായ വഴി തന്നെയാണ്. ഈ പോർഷനിലൊരു പാലമുണ്ട് മുകളിൽ കൂടെ കാണാം നമുക്ക്. അത് അപ്പുറത്ത് താമസക്കാരുണ്ട്, അതിനുവേണ്ടിയുള്ള പ്രൈവറ്റ് പാലമാണ്.
ഈ പോർഷനിൽ അധികവും മുളങ്കാടുകളാണ്. ഇത് വലിയ കയറ്റമില്ല, പക്ഷേ ഒരു സ്ലോപ്പായ ഒരു കയറ്റമാണ്. കാലിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കായിരിക്കും പ്രശ്നം, അല്ലാതെ വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. നമ്മൾ ഇതിൻ്റെ ഏകദേശം മുകളിലെത്തി. ഈ 2 പോർഷൻ കൂടെ ഉള്ളു മുകളിൽ. ഇപ്പോൾ നമ്മൾ ഏഴരക്കുണ്ടിൻ്റെ ലാസ്റ്റ് പോർഷനിൽ നിൽക്കുകയാണ്. നല്ല രസമുണ്ട്. ഇവിടെ കുളിക്കുന്നതിന് ആളുണ്ട്. താഴോട്ടൊന്നും ആളുകളില്ല, 1-2 പേരേ ഉള്ളൂ. ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഗാർഡുകളുണ്ട് ഇവിടെ. പിന്നെ ഇതിപ്പോൾ ഇതിൽ 100 രൂപ വാങ്ങുന്ന മൊത്തം 100 രൂപയ്ക്ക് നഷ്ടമൊന്നും കാണുന്നില്ല. അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്, ഗാർഡുണ്ട്, 2-3 സ്ഥലത്ത് കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. വലിയ ബുദ്ധിമുട്ടുള്ള കയറ്റമല്ല, നമുക്ക് സിമ്പിളായിട്ട് കയറി വരാം. കൈ മുട്ടിനൊക്കെ പ്രശ്നമുള്ളവർക്ക് മാത്രമേ പ്രശ്നം വരൂ. നമ്മൾ ഏഴരക്കുണ്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. കഴിഞ്ഞു. ഏകദേശം ഒരു 1 മണിക്കൂർ എടുത്തില്ല ഞാൻ. നമ്മൾ ഒറ്റയ്ക്കാണ്ടായിരിക്കും പിന്നെ സമയം എടുക്കാത്തത്. പയ്യെ വന്നു കഴിഞ്ഞാൽ സമയം എടുക്കും. എന്തായാലും 1 മണിക്കൂർ എടുക്കും നമുക്ക്. അവർ മാക്സിമം 2-2.5 മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത് മൊത്തം വന്ന് പോകുന്നതിന്. ഇത് താഴെ വെച്ച് കാണാം. ഇവിടെ ടിക്കറ്റ് ചാർജ് 100 രൂപയും വാഹനം പാർക്ക് ചെയ്യുന്നതിന് 20 രൂപയാണ്. അപ്പോൾ നമ്മൾ ഏഴരക്കുണ്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.